രണ്ടെണ്ണേ ഒരെണ്ണം 20 രൂപ. ഒരെണ്ണം 20 രൂപ. അപ്പോൾ ഒരെണ്ണം തന്നെ. നമ്മുടെ നാട്ടിൽ 10 രൂപയ്ക്ക് കിട്ടുന്ന കടലയാണ് ഇവിടെ 20 രൂപയ്ക്ക് മേടിച്ചു കേട്ടോ. അടിപൊളി. അത് തണുത്തായിരിക്കണം, ചൂടനുമല്ല. സാരമില്ല. ഇതൊക്കെയാണ് വിനോദസഞ്ചാര കേന്ദ്രത്തിലെ കാര്യങ്ങൾ കേട്ടോ. നട്ടുച്ചയ്ക്ക് മഞ്ഞ് വീണ സ്ഥലമാണിത്. നല്ല തണുപ്പ്. നമ്മളിപ്പോൾ ഇടുക്കി ജില്ലയിലെ ഏറ്റവും മനോഹരമായ പരുന്തുംപാറയിലാണ് വന്നേക്കണേ. ഇപ്പം വന്നത് കറക്റ്റ് സമയത്താണ്. ഫുള്ള് മഞ്ഞാട്ടോ, ഒന്നും കാണത്തില്ല, ഫുൾ മഞ്ഞായിട്ട് നിൽക്കുവാണ്. അപ്പം ഈ പരുന്തുംപാറ എത്തണമെങ്കിൽ KK റോഡിൽ നിന്നും, KK റോഡെന്ന് പറയുമ്പം കോട്ടയം കുമളി റോഡിൽ നിന്നും കുറച്ച് ദൂരം ഇങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞാൽ ഈ പരുന്തുംപാറ എത്താം. നല്ല വൈബാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. മഞ്ഞ് മൂടി വരുന്നുണ്ടോ? ഫുള്ള് മഞ്ഞ് മൂടി, അടിപൊളി വ്യൂ ആട്ടോ. നല്ല ക്ലൈമറ്റ്, നല്ല തണുപ്പ്. പച്ചപ്പും മഞ്ഞും ആസ്വദിക്കുന്നവർക്ക് ഈ സ്ഥലം സൂപ്പറാണ്. ഇടുക്കി ജില്ലയിലെ പീരുമേടിന് സമീപമുള്ള മനോഹരമായ ദൃശ്യവിസ്മയമാണ് ഈ പരുന്തുംപാറ. കോട്ടയം കുമളി റോഡിൽ നിന്നും ഏകദേശം 6 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഇവിടെ എത്താൻ പറ്റും. പോകുന്ന വഴി ഫുള്ള് അടിപൊളിയാണ്. നല്ല തേയിലത്തോട്ടങ്ങളാണ്. ഇടുക്കി ജില്ലയിലെ വിനോദസഞ്ചാര ഭൂപടത്തിൽ ഇതുവരെ ഉൾക്കൊള്ളിച്ചിട്ടില്ലാത്ത സ്ഥലമാണ് ഇവിടം. പക്ഷേ മറ്റു വിനോദസഞ്ചാര കേന്ദ്രങ്ങളോട് കിടപിടിക്കുന്ന മനോഹാരിത ഈ പരുന്തുംപാറയ്ക്കുണ്ട്. മിക്ക സമയവും ഇവിടെ മഞ്ഞായിരിക്കും. ഇവിടെ സന്ദർശിക്കുവാൻ ഏറ്റവും നല്ല സമയം രാവിലെ 9 മണിക്ക് മുമ്പും വൈകിട്ട് 4 മണിക്ക് ശേഷവുമാണ്. പക്ഷേ ഇപ്പം നമ്മൾ നിൽക്കുന്ന നട്ടുച്ചയ്ക്കാണ്. ഭാഗ്യം കൊണ്ട് ഇപ്പം നല്ല മഞ്ഞാണ്. താഴേക്ക് വലിയ കൊക്കയാണ്. മഞ്ഞ് മൂടി നിൽക്കുന്നതിനാൽ ഇപ്പം നമുക്ക് ശരിക്കും ഈ താഴ്വാര ഭംഗി ആസ്വദിക്കാൻ സാധിക്കുന്നില്ല. പക്ഷേ എങ്കിലും ഈ കാഴ്ച വളരെ മനോഹരമാണ്. താഴേക്ക് ഒരു വലിയ വെള്ളച്ചാട്ടമുണ്ട്. അതിൻ്റെ ശബ്ദമാണ് നമ്മളിപ്പോൾ കേൾക്കുന്നത്. അടിപൊളിയാട്ടോ. നല്ല തണുപ്പും നല്ല മഞ്ഞും കിഡു വൈബാണ്. ഇവിടെ പരുന്തിൻ്റെ ആകൃതിയിൽ ഒരു പാറക്കൂട്ടമുണ്ട്. അതുകൊണ്ടാണ് ഈ സ്ഥലത്തിന് പരുന്തുംപാറ എന്ന പേര് കിട്ടിയെന്നാണ് ഇവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞത്. എങ്ങനെയാണ്, കറക്റ്റാണോ എന്ന് എനിക്കറിയത്തില്ല. എന്നാണേലും അങ്ങനെയാണ് ഇവിടെ പറയപ്പെടുന്നത്. അതാണ് ഈ പരുന്തുംപാറ. മഞ്ഞില്ലാത്ത സമയം ശബരിമല സ്ഥിതി ചെയ്യുന്ന മല ഇവിടെ നിന്നും കാണുവാൻ സാധിക്കും. അതുമാത്രമല്ല മകരജ്യോതി ദർശനം ഇവിടെ നിന്ന് കാണാൻ പറ്റും. ആ ദിവസങ്ങളിൽ ഇവിടെ നല്ല തിരക്കായിരിക്കും. ഒത്തിരി മലയാളം, തമിഴ്, തെലുങ്ക് സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഭ്രമരം സിനിമയുടെ ഒട്ടുമുക്കാൽ ഭാഗങ്ങളും ഇവിടെയാണ് ചിത്രീകരിച്ചത്. മഞ്ഞില്ലാത്ത സമയങ്ങളിൽ ഉദയവും അസ്തമനവും ഇവിടെ നിന്നാൽ കാണാൻ സാധിക്കും. പക്ഷെ മഞ്ഞുണ്ട്, ഒന്നും കാണത്തില്ല. ഇപ്പോൾ ഈ കാണുന്ന അതേ രീതിയായിരിക്കും. ഇവിടെ ഒത്തിരി റിസോർട്ടുകളുണ്ട് കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ വന്നു കഴിഞ്ഞാൽ ഒരു ദിവസമൊക്കെ സ്റ്റേ ചെയ്യാം. ഇങ്ങനെയുള്ള കൊച്ചു കടകൾ ഒത്തിരി ഉണ്ട് ഇവിടെ. ഈ അമ്മ പറഞ്ഞത് ഇവിടുത്തെ ആളുകളുടെ പേടി സ്വപ്നം ഇവിടെ ഉണ്ടാകുന്ന കാറ്റാണെന്നാണ് പറഞ്ഞത്. ശക്തമായ കാറ്റാണ്. കടയൊക്കെ പറത്തിക്കൊണ്ട് പോകുന്ന സൈസ് കാറ്റാണ് ഇവിടെ ഉണ്ടാകുന്നത്. ഭാഗ്യത്തിന് ഇന്ന് കാറ്റൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഈ മഞ്ഞും തണുപ്പും ഒക്കെ ആസ്വദിച്ച് ഒരു ചൂട് ചായ കുടിക്കാം. ശരിക്കും അടിപൊളി വൈബാണ് കേട്ടോ. നല്ല തണുപ്പും നല്ല മഞ്ഞും. ശരിക്കും ഇവിടെ വന്നാൽ മറ്റൊരു ലോകത്തെത്തിയ പോലെയാണ്. നഗരത്തിരക്കിൽ നിന്നും ഇവിടെ വന്ന് സ്വസ്ഥമായി മഞ്ഞും തണുപ്പും ആസ്വദിച്ച് ഒരു ദിവസം ചെലവഴിക്കാൻ ഏറ്റവും നല്ല സ്ഥലമാണ് ഈ പരുന്തുംപാറ. അപ്പോൾ എല്ലാവരും വരിക, ഇതൊക്കെ ആസ്വദിക്കുക.